വെൽക്കം ബാക്ക് ടു വിറ്റേസ് ഹെൽപ്പർ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സോഷ്യൽ സ്റ്റഡീസിലെ അവർ ഫാമിലി നമ്മുടെ കുടുംബം എന്ന പാഠഭാഗത്തോടനുബന്ധിച്ച് ഓൺലൈൻ ക്ലാസ്സിൽ കൊടുത്ത പ്രവർത്തനമാണ് നാം ഇന്ന് ചെയ്യാനായി പോകുന്നത്. ഇതാണ് ആക്ടിവിറ്റി ക്വസ്റ്റ്യൻ. നോക്കുക, പ്രിപ്പയർ എ ബ്രീഫ് നോട്ട് എബൌട്ട് ദ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫാമിലീസ്. വിവിധ തരം കുടുംബങ്ങളെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഇതിന്റെ ഉത്തരം ഇംഗ്ലീഷിലും മലയാളത്തിലും ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ടൈപ്സ് ഓഫ് ഫാമിലീസ് എന്താണെന്ന് ഒന്ന് നോക്കാം. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫാമിലീസ് ദാറ്റ് മീൻസ് പലതരത്തിലുള്ള കുടുംബങ്ങൾ. നമ്മുടെ സൊസൈറ്റിയിൽ പലതരത്തിലുള്ള ഫാമിലീസ് നമുക്ക് കാണാവുന്നവയാണ്. പ്രധാനമായും അതിനെ മൂന്നായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു. ആദ്യത്തേത് ന്യൂക്ലിയർ ഫാമിലി അഥവാ അണുകുടുംബം. നോക്കുക പിക്ചറിലേക്ക്. ഇതിൽ ഉൾപ്പെടുന്നത് ഫാദർ, മദർ ആൻഡ് ദർ ചിൽഡ്രൻ, അച്ഛനും അമ്മയും അവരുടെ കുട്ടികളും ഉൾപ്പെടുന്നതാണ് അണുകുടുംബം അഥവാ ന്യൂക്ലിയർ ഫാമിലി. സെക്കൻഡ് ടൈപ്പ് ആണ് ഗ്രാൻഡ് മദർ, ഗ്രാൻഡ് ഫാദർ ഉണ്ടാവും, പിന്നെ ഫാദർ, മദർ ആൻഡ് ദർ ചിൽഡ്രൻ. ഓക്കെ, അച്ഛനും അമ്മയും അവരുടെ മക്കളും അവരുടെ കുടുംബവും കൂടി ഉൾപ്പെടുന്നതാണ് എക്സ്റ്റെൻഡഡ് ഫാമിലി അഥവാ വിസ്തൃത കുടുംബം എന്ന് പറയും. മൂന്നാമത്തെ ടൈപ്പാണ് ജോയിന്റ് ഫാമിലി അഥവാ കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ ജനറേഷൻസ് ഒരുമിച്ച് ഒരേ വീട്ടിൽ തന്നെ താമസിക്കുക. ഒരു അച്ഛനും അമ്മയും അവരുടെ മക്കൾ, അവരുടെ കൊച്ചുമക്കൾ, ഇവരെല്ലാം ഈ കുടുംബങ്ങളെല്ലാം ഒരുമിച്ച് മൂന്ന് നാല് ജനറേഷൻസ് ഒരുമിച്ച് താമസിക്കുമ്പോഴാണ് ജോയിന്റ് ഫാമിലി അഥവാ കൂട്ടുകുടുംബം രൂപം കൊള്ളുന്നത്. ഇനി നമുക്ക് ഷോർട്ട് നോട്ട്സ് നോക്കാം. ടൈപ്സ് ഓഫ് ഫാമിലിയെ കുറിച്ചുള്ള ഒരു ഷോർട്ട് നോട്ട് എഴുതാനുണ്ടായിരുന്നു, അതിന്റെ ആൻസർ ആണ് കാണിച്ചിട്ടുള്ളത്. ആദ്യം ഇംഗ്ലീഷിലെ ആൻസർ നോക്കാം, അതിനുശേഷം മലയാളത്തിൽ നോക്കാം. ദേർ ആർ മെയിൻലി ത്രീ ടൈപ്സ് ഓഫ് ഫാമിലീസ്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള കുടുംബങ്ങളാണ് ഉള്ളത്. ന്യൂക്ലിയർ ഫാമിലി, എക്സ്റ്റെൻഡഡ് ഫാമിലി ആൻഡ് ജോയിന്റ് ഫാമിലി. അണുകുടുംബം, വിസ്തൃത കുടുംബം ആൻഡ് കൂട്ടുകുടുംബം. ഫാമിലി കൺസിസ്റ്റ് ഓഫ് ഓൺലി ഫാദർ, മദർ ആൻഡ് ദർ ചിൽഡ്രൻ ആർ കോൾഡ് ജോയിന്റ് ഫാമിലി. അച്ഛനും അമ്മയും അവരുടെ മക്കളും മാത്രം അടങ്ങുന്നതാണ് ജോയിന്റ് ഫാമിലി അഥവാ കൂട്ടുകുടുംബം. ഫാമിലി കൺസിസ്റ്റ് ഓഫ് ഗ്രാൻഡ് പേരൻസ്, പേരൻസ് ആൻഡ് ചിൽഡ്രൻ ആർ കോൾഡ് എക്സ്റ്റെൻഡഡ് ഫാമിലി. എക്സ്റ്റെൻഡഡ് ഫാമിലി എന്ന് വെച്ചാൽ എന്താണ്? മുത്തശ്ശൻ, മുത്തശ്ശി, അതുപോലെ തന്നെ അവരുടെ മക്കളായ ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ അവരുടെ കൊച്ചുമക്കളും ഉണ്ടാവും. ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്ന എക്സ്റ്റെൻഡഡ് ഫാമിലി. ഈ എക്സ്റ്റെൻഡഡ് ഫാമിലി എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ ന്യൂക്ലിയർ ഫാമിലീസ് ചേർന്ന് ഉണ്ടാകാം. അതാണ് എഴുതിയിട്ടുള്ളത്, നോക്കിക്കോളൂ. ഇൻ ആൻ എക്സ്റ്റെൻഡഡ് ഫാമിലി ടു ഓർ ത്രീ ന്യൂക്ലിയർ ഫാമിലീസ് ലിവ്സ് ടുഗദർ. ദെൻ വെൻ ത്രീ ഓർ ഫോർ ജനറേഷൻസ് ലിവ് ടുഗദർ അണ്ടർ വൺ റൂഫ് ഇറ്റ് ഈസ് കോൾഡ് ജോയിന്റ് ഫാമിലി. ഒരേ കുടുംബത്തിൽ ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ മൂന്നോ നാലോ തലമുറകൾ ഒന്നിച്ച് ജീവിക്കുന്നതിനെയാണ് ജോയിന്റ് ഫാമിലി അഥവാ കൂട്ടുകുടുംബം എന്ന് പറയുന്നത്. ഇനി നമുക്ക് മലയാളത്തിൽ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. അച്ഛനും അമ്മയും അവരുടെ മക്കളും മാത്രമായി ഒരുമിച്ച് താമസിക്കുന്നതാണ് അണുകുടുംബം. അച്ഛനും അമ്മയും മക്കളും അവരുടെ കുടുംബവും ഒരുമിച്ച് താമസിക്കുന്നതാണ് വിസ്തൃത കുടുംബം. ഒരു വിസ്തൃത കുടുംബത്തിൽ രണ്ടോ മൂന്നോ അണുകുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നു. മൂന്നോ നാലോ തലമുറകൾ ഒരേ മേൽക്കൂരയിൽ ഒരുമിച്ച് കഴിയുമ്പോൾ അതിനെ കൂട്ടുകുടുംബം എന്ന് വിളിക്കുന്നു. ഈ ഒരു പ്രവർത്തനം മാത്രമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ അഞ്ചാം ക്ലാസ്സിൻ്റെ ആദ്യത്തെ ക്ലാസ്സാണിത്. മറ്റ് ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഫിഫ്ത്ത് ഇതുവരെ എടുത്തിട്ടില്ലായിരുന്നു. സോ നിങ്ങളുടെ റെസ്പോൺസ് അറിയാൻ എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. ദയവായി ജനീവിലെ കമൻറ്റ് ചെയ്യുക. കമൻസിന് ഞാൻ തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കേണ്ട. നെക്സ്റ്റ് വീഡിയോയിലേക്കാണ്. ലെറ്റ്സ് ഫൈൻഡ് ഔട്ട്.